ചെറുവിമാനത്താവളത്തിന് വയനാട്ടിലെ കൽപ്പറ്റ എൽസ്റ്റൺ എസ്റ്റേറ്റ് അനുയോജ്യമല്ലെന്ന് ഉറപ്പായതോടെ മാനന്തവാടി മേഖലയിൽ ഇതിനായി സ്ഥലം കണ്ടെത്താനുള്ള നടപടികൾ തുടങ്ങി. പനമരത്തിനടുത്ത് കൊയിലേരിയിൽ വിമാനത്താവളത്തിന് അനുയോജ്യമായ സ്ഥലം കണ്ടെത്തിയ സാഹചര്യത്തിൽ ഏവിയേഷൻ വിഭാഗം പ്രാഥമിക പരിശോധന നടത്തി. പുതിയിടത്തെ തോട്ടഭൂമിയും അനുബന്ധ പ്രദേശവുമാണ് വിമാനത്താവള നിർമ്മാണത്തിന് അനുയോജ്യമെന്ന് കണ്ടെത്തിയത്. കൽപ്പറ്റയിൽ എയർ സ്ട്രിപ്പ് വരില്ലെന്ന് ഉറപ്പായതോടെയാണ് വയനാട്ടിലെ മറ്റു പ്രദേശങ്ങളിൽ സാധ്യതാ പരിശോധന വീണ്ടും തുടങ്ങിയത്. കൽപ്പറ്റയ്ക്കും മാനന്തവാടിക്കുമിടയിൽ പനമരത്തിനടുത്ത് കൊയിലേരിയിൽ കണ്ടെത്തിയ സ്ഥലം ചെറുവിമാനത്താവള നിർമ്മാണത്തിന് അനുകൂലമെന്നാണ് വിലയിരുത്തൽ. പുതിയിടം എന്ന സ്ഥലത്തെ സ്വകാര്യ തോട്ടഭൂമിയിലും അനുബന്ധ പ്രദേശങ്ങളിലുമാണ് ഏവിയേഷൻ വിഭാഗം സാധ്യതാ പഠനം നടത്തിയത്. കൊയിലേരിയിൽ നിന്ന് 1 കിലോമീറ്റർ മാറി ജ്യോതിപ്രസാദ്, സഹോദരൻ ബാബു, മറ്റ് ബന്ധുക്കൾ എന്നിവരുടെ പേരിലുള്ള 50 ഏക്കർ ഭൂമിയും അനുബന്ധ സ്ഥലങ്ങളും ഇതിനായി ഏറ്റെടുക്കേണ്ടി വരും. കാപ്പി, കുരുമുളക്, റബ്ബർ മുതലായ കൃഷികൾ ചെയ്തു വരുന്ന ഭൂമിയാണ്. ഇവിടെ താമസക്കാരാരുമില്ല. ഉത്തരവാദിത്തപ്പെട്ടവർ വന്ന് അന്വേഷിച്ചു എയർപോർട്ടിന് കൊടുക്കാൻ പറ്റുമോ. ഞാൻ എയർപോർട്ടിന് അന്വേഷിച്ച് പറയാമെന്ന് പറഞ്ഞു. ഞങ്ങൾ കുടുംബക്കാരോടെല്ലാം ചോദിച്ചു, അവരെല്ലാം കൊടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു. അങ്ങനെ കൊടുക്കാൻ തയ്യാറാണെന്ന് അവർ അറിയിച്ചു. മണ്ണിൻ്റെ ഘടന ഉൾപ്പെടെയുള്ള പരിശോധനയ്ക്കായി 1 മാസത്തിനകം വിദഗ്ധ സംഘം എത്തുമെന്നാണ് സൂചന. ചതുപ്പ് നിലങ്ങൾ ഇല്ലാത്തതും വലിയ കെട്ടിടങ്ങളോ വൻകിട നിർമ്മാണങ്ങളോ ഇല്ലാത്തതുമായ പ്രദേശമാണിത്. നേരത്തെ കണ്ടെത്തിയിരുന്ന കൽപ്പറ്റ എൽസ്റ്റൺ എസ്റ്റേറ്റ് എയർ സ്ട്രിപ്പ് നിർമ്മാണത്തിന് അനുയോജ്യമല്ലെന്ന് വിദഗ്ധ സംഘത്തിന്റെ പഠനത്തിൽ വ്യക്തമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് പുതിയ ഇടങ്ങൾ കണ്ടെത്താനുള്ള അന്വേഷണം തുടരുന്നത്. 24 വയനാട്.